അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നമുക്ക് ഹദീസും ഖുർആനിലെ ആയത്തുകളൊക്കെ വളരെ ഈസിയായി മനഃപ്പാഠമാക്കാനുള്ള ഒരു ചെറിയ വിദ്യയെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ നിങ്ങൾ ഹദീസ് പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ ഹദീസ് പഠിക്കാൻ കഴിയുന്നതിന് സംശയമില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനുമുമ്പേ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, തൊട്ടടുത്ത് കാണാൻ ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഹദീസ് പഠിക്കാതിരിക്കുമ്പോൾ നല്ല ശാന്തമായ അന്തരീക്ഷത്തിൽ ഇരിക്കണം. പിന്നെ നമ്മൾ നല്ല ഇൻട്രസ്റ്റോട് കൂടി ആയിരിക്കണം ഇരിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഒരു ഹദീസ് അല്ലെങ്കിൽ രണ്ട് ഹദീസ് ഒരു മണിക്കൂറിനെ വെക്ക് അങ്ങനെയൊക്കെ പഠിക്കണം. അല്ലാതെ ഒരു ബുക്ക് ഹദീസ് ഫുള്ള് ഒരു ദിവസം കൂടി പഠിക്കുക അങ്ങനെ വെച്ചാൽ എല്ലാതും ഒരു കുറച്ച് ടൈമിന് നമുക്ക് ഓർമ്മ ഉണ്ടാകും, പിന്നെ മറന്നു പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ പഠിക്കാൻ ശ്രമിക്കാതെ രണ്ട് ഹദീസൊക്കെ ഒരു ദിവസം പഠിക്കുക, അങ്ങനെ പഠിക്കണം. അപ്പോൾ എങ്ങനെ പഠിക്കണം, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പരീക്ഷയുടെ തലേന്നോ രണ്ട് ദിവസം മുമ്പോ ഇങ്ങനെ പഠിച്ചാലും നമുക്ക് ഹദീസ് ഫുള്ളാക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഒരാഴ്ച മുമ്പോ രണ്ടാഴ്ച മുമ്പോ തന്നെ ഇതിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങണം. എന്നാലേ നമുക്ക് ഹദീസൊക്കെ നല്ല ക്ലിയർ ആയി കണ്ട് പഠിച്ചു പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ വേറെ കാര്യമാണ്, നമ്മൾ ഹദീസ് പഠിക്കാതിരിക്കുമ്പോൾ വേറെ കാര്യങ്ങൾ ശ്രദ്ധ കൊടുക്കരുത്. അതായത് ഫോണ് ഇപ്പം ഇടയ്ക്കിടയ്ക്ക് നീച്ച് പോകുക അങ്ങനെ ചെയ്യരുത്. അപ്പോൾ ഒരു ഹദീസ് ഫുള്ള് പഠിക്കണവരെ അത് ഇരിക്കണം. പിന്നെ കുറേ റിപ്പീറ്റഡ് കണ്ട് ഇങ്ങനെ നമ്മൾ വായിച്ചുകൊണ്ട് തന്നെ ഇരിക്കണം. പിന്നെ കുറച്ച് നേരം പിന്നെ റിപ്പീറ്റ് ചെയ്യണം, ഒരിക്കലും മറന്നു വായിക്കരുത്. നമ്മളൊരു ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞ് വിചാരിച്ചാൽ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് റിപ്പീറ്റ് ചെയ്ത് നോക്കാം, പിന്നെ ഒരു മണിക്കൂർ വീണ്ടും റിപ്പീറ്റ് എടുക്കാം. അപ്പോൾ നമുക്കിത് എന്തായാലും മനസ്സിൽ ഉറച്ചിരിക്കും. പിന്നെയുള്ളത് കാര്യമാണ് സുബീക്ക് നീച്ചിരുന്ന് കണ്ട് ഹദീസുകളും ഒക്കെ പഠിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങളെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ പഠിക്കാൻ കഴിയും. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ സ്റ്റിക്കി നോട്ട്സ് ഉണ്ടാവും, നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും സ്റ്റിക്കി നോട്ട്സ്. അത് മേടിച്ച് കണ്ട് അല്ലെങ്കിൽ ഹദീസ് എഴുതി കണ്ട് നമ്മളെ ടാബ്ലിൻ്റെ മുമ്പിൽ ചമരമേലൊക്കെ ഒട്ടിച്ച് വെച്ചാൽ നമ്മളെപ്പോഴും ഇതിങ്ങനെ ജസ്റ്റ് നോക്കുമ്പോൾ വായിച്ചു നോക്കും. അപ്പോൾ നമുക്ക് നേരെ മൈൻഡിലേക്ക് വരും. പിന്നെയുള്ള വേറൊരു ഐഡിയയാണ് എല്ലാ ദിവസവും എല്ലാ ഹദീസും നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വായിച്ചു പോവുക. അപ്പോൾ നമുക്ക് ഇത് ഒരു രണ്ട് മാസം മൂന്ന് മാസം ആകുമ്പോഴത്തേനും നമുക്ക് ഫുള്ള് കാണപ്പെടും. അപ്പോൾ ഇത് ചെയ്യേണ്ടത് ആരാന്ന് വെച്ചാൽ, നമ്മൾ സ്കൂൾ തുടങ്ങുമ്പോൾ തന്നെ, അതായത് മദ്രസ തുടങ്ങുമ്പോൾ തന്നെ ടോപ്പ് പ്ലസ് വേണമെന്ന് ആഗ്രഹമുള്ളവർ എല്ലാ ഹദീസും ഒരു പേപ്പറിൽ ജസ്റ്റ് ഇങ്ങനെ എഴുതി വെക്കുക. ജസ്റ്റ് എല്ലാതും ഇങ്ങനെ റീഡ് ചെയ്ത് പോകുക, എല്ലാ ദിവസവും റീഡ് ചെയ്ത് പോവാം. അപ്പോൾ നമുക്ക് ഇതെല്ലാം കാണാപ്പാടായി വരും അവ നമ്മളെ പൊതുപരീക്ഷ ആകുമ്പോഴത്തേനും അല്ലെങ്കിൽ എക്സാം ആകുമ്പോഴത്തേനും. അപ്പോൾ ഈ ഐഡിയ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിക്കാണ്ട് പൊതുപരീക്ഷയ്ക്കുള്ള ഹദീസുകളെല്ലാം പഠിച്ചെടുക്കാവുന്നതാണ്. പിന്നെ മറ്റുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ടൈം ടേബിൾ ഉണ്ടാക്കണം. നമ്മൾ ഈ ആഴ്ച കൊണ്ട് ഫിക്കിയിലെ മുഴുവൻ ഹദീസ് പഠിക്കുക, അല്ലെങ്കിൽ ഇത്ര ദിവസത്തിന് മുന്നേ അത്ര ഹദീസ് പഠിക്കും എന്നൊക്കെ നമ്മൾ ടൈം ടേബിൾ ഉണ്ടാക്കി വെക്കണം. പിന്നെ ഹദീസിനോടൊപ്പം നമ്മൾ അതിൻ്റെ ബന്ധപ്പെട്ട അർത്ഥങ്ങളെല്ലാം പഠിക്കാൻ ശ്രമിക്കണം. അത് ഒഴിവാക്കി പഠിച്ചാൽ നമുക്ക് അതിൻ്റെ അർത്ഥങ്ങളൊക്കെ നമ്മൾ മറന്നു പോകും. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കണം. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഹദീസൊക്കെ പഠിക്കുമ്പോൾ അതൊരു എഴുതി പഠിക്കാൻ കൂടി ശ്രമിക്കണം. കാരണം നമ്മളിങ്ങനെ പറഞ്ഞ് മാത്രം പഠിച്ചു കഴിഞ്ഞാൽ അതിൽ കുറേ അക്ഷരത്തിന് വ്യത്യാസം ഉണ്ടാവും. ഹർക്കത്തിലും പുള്ളിയിലൊക്കെ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ സ്പെല്ലിംഗ് മിസ്റ്റേക്കിനായിരിക്കും നമ്മളെ മാർക്ക് വാങ്ങുന്ന കാര്യം. അപ്പോൾ നമ്മൾ എല്ലാ ഹദീസുകളും പഠിച്ചു കഴിഞ്ഞാണ്ട് കാണാപ്പാടാക്കി പോയി എഴുതിയാലും നമുക്ക് ഫുൾ മാർക്ക് കിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇതിന് ഒരു അക്ഷര തെറ്റുണ്ടാവും, അവിടെ നമ്മൾ മാർക്ക് പറയും. അപ്പം നിങ്ങൾ പഠിക്കുന്നപ്പോൾ എഴുതിക്കാണ്ട് കറക്റ്റ് സ്പെല്ലിംഗ് കൂടി നമ്മൾ പഠിച്ചിരിക്കണം. എന്നാലും നമുക്ക് വിചാരിക്കുന്ന സ്ഥലത്ത് നമുക്ക് നേടാൻ കഴിയുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾക്ക് നിങ്ങളെ അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം. അതുവരെ ബൈ.